എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എല്ലാവർക്കും ഇഷ്ട വിഭവമായ പഴംപൊരിയാണ്. അത് നമ്മുടെ ചായക്കടയിലെ ടേസ്റ്റിലുള്ള പഴംപൊരിയാണ് നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ നാല് പഴം ഇവിടെ എടുത്തിട്ടുണ്ട്. നന്നായി പഴുത്ത പഴമാണ് എടുത്തേക്കുന്നത്. നമ്മുടെ പഴംപൊരിക്ക് നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ നല്ല പഴുത്ത പഴം തന്നെ നമ്മൾ എടുക്കണം. അപ്പോൾ ഇനി ഈ പഴത്തിനെ നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ ഓരോ പഴത്തിനെയും ഞാൻ നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. മൂന്ന് പീസ് വെച്ചിട്ടാണ് ഒരു പഴത്തിൽ നിന്ന് നമ്മൾ മുറിച്ചെടുത്തേക്കണത്. ഇനി നമുക്കിതിൻ്റെ മാവ് ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഇനി 2 സ്പൂൺ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ അരിപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ പഴംപൊരി നല്ല ക്രിസ്പി ആയും കൂടെ കിട്ടും നമുക്ക്. ഇനി നമുക്കൊരു നുള്ള ഉപ്പിട്ട് കൊടുക്കണം ഇതിലേക്ക്. ഇനി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. അപ്പോൾ ആവശ്യത്തിന് മധുരത്തിനനുസരിച്ച് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല പഴുത്ത പഴവും നല്ല മധുരമുള്ള പഴമൊക്കെ ആണെങ്കിൽ പഞ്ചസാര കുറവ് മതിയാവും. അപ്പോൾ ആവശ്യത്തിന് അനുസരിച്ച് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. ഒരു നുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഴംപൊരിക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ ഈ മാവിലേക്ക് നമ്മൾ തലേദിവസം അരച്ചു വെച്ച ദോശമാവിൻ്റെ ഒരു മാവ് 1 സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കറുത്ത എള്ളും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഴംപൊരി കാണാൻ നല്ലൊരു ഭംഗി കിട്ടാനും കൂടെയാണ് നമ്മൾ ഈ കറുത്ത എള്ള് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമ്മുടെ മാവ് നന്നായിട്ട് ഒരു സോഫ്റ്റായിട്ട് വരും. അപ്പോൾ നമ്മുടെ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പഴംപൊരി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് ഈ മാവിലേക്ക് ഓരോ പഴം മുക്കിയിട്ട് നമുക്കിനി പൊരിച്ചെടുക്കാം. അത് ഞാൻ ഇവിടെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് പഴം ഇട്ട് പൊരിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ പഴംപൊരിയുടെ കളറ് മാറും. ഇപ്പോൾ ഇതേ നമ്മുടെ പഴംപൊരി നന്നായി വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ മാവ് ദോശമാവ് ചേർത്ത് കൊടുക്കുന്നത് കൊണ്ടാണ് നമ്മുടെ പഴംപൊരി നന്നായി വീർത്ത് വരുന്നത്. അപ്പോൾ ബാക്കിയുള്ള പഴംപൊരിയും കൂടെ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കറുത്ത എള്ള് ഇട്ടതുകൊണ്ട് ഇതുപോലെ നമ്മുടെ പഴംപൊരിയുടെ പുറമേ കാണാൻ നല്ലൊരു ഭംഗിയാണ്. കഴിക്കുമ്പോഴും എള്ള് ഇടയിൽ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ നമ്മുടെ എല്ലാ പഴംപൊരിയും നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു വിഭവമാണ്. ചായക്കടയിൽ നിന്നൊക്കെ കഴിക്കണ അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. താങ്ക് യു.